ഡൽഹിയിൽ ഇന്ന് മൂന്നാം ദിനമാണ് വെള്ളപ്പൊക്കം ആരംഭിച്ചിട്ട്. ഇന്ന് ചെറിയൊരു ആശ്വാസം എന്നത് യമുന നദിയിലെ ജലനിരപ്പിൽ ഒരു ചെറിയ കുറവ് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. ഹരിയാനയിലെ അഗ്നികുണ്ട് അണക്കെട്ടിൽ നിന്നാണ് ഈ യമുന നദിയിലേക്ക് ഇത്രയേറെ വെള്ളം വന്നത്. അതാണ് വെള്ളപ്പൊക്കം ഉണ്ടാകാൻ കാരണം. ഇപ്പോൾ യമുന നദിയിലേക്ക് വെള്ളം ഒഴുക്കുന്നതിൻ്റെ ഒരു അളവ് കുറച്ചിട്ടുണ്ട്. സൈന്യത്തിൻ്റെ എഞ്ചിനീയർമാരൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വിവരങ്ങളുമായി അനൂപ് ദാസ് യമുന ബസാറിൽ നിന്നുണ്ട്. ഒപ്പം തന്നെ അർജുൻ പീതാംബരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് നോയിഡയിൽ നിന്നും. ആദ്യം അനൂപിലേക്കാണ്. അനൂപ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന സ്ഥലങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ഓരോ ദിവസവും നമ്മളിങ്ങനെ വെള്ളം കയറുന്നതും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനൂപ് നിൽക്കുന്ന സ്ഥലം, കഴിഞ്ഞ ദിവസം അവിടെ എത്രയായിരുന്നു വെള്ളം? ഒരു ആശ്വാസത്തിൻ്റെ പ്രഭാതം എന്ന് പറയാൻ കഴിയുമോ? ദിവിഷ്, ആശ്വാസത്തിൻ്റെ പ്രഭാതം എന്ന് പറയാൻ കഴിയും. ഞാനൊരു 10-15 മിനിറ്റ് മുൻപാണ് ഇവിടെ എത്തിയത്. നമുക്ക് ദൃശ്യങ്ങൾ നോക്കൂ. അതായത് ഒരു രൗദ്രഭാവം മിനഞ്ഞാന്നും ഇന്നലെയും ഇവിടെ ഉണ്ടായിരുന്നു. കാരണം വെള്ളം ഈ ഭാഗത്ത് കൂടി ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നില്ല. ഈ മീഡിയൻ കാണുന്നുണ്ട്. ഒപ്പം തന്നെ സമീപത്തുള്ള ഈ ബാരിക്കേഡ് ഏതാണ്ട് പകുതിയോളം കാണുന്നുണ്ട്. ഈ ബാരിക്കേഡിൻ്റെ ഏറ്റവും മുകൾ ഭാഗം മാത്രമേ ഇന്നലെ രാവിലെ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയിരുന്നുള്ളൂ. മീഡിയൻ പൂർണ്ണമായി മുങ്ങിയിരുന്നു. അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുമ്പോഴും ഈ കടകളെല്ലാം കുറച്ചുകൂടി മുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം മാറി കുറച്ചുകൂടി വെള്ളം ഒഴുകിപ്പോയിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. മാത്രവുമല്ല, ഈ നമ്മുടെ ക്യാമറ വലതുഭാഗത്തേക്ക് തിരിച്ചാൽ ഈ ഭാഗത്തൊക്കെ വെള്ളം കയറി കിടക്കുകയായിരുന്നു ഇന്നലെ. ആ പാലത്തിനുള്ളിൽ അപ്പുറത്തെ ഭാഗം വരെ വെള്ളമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ വെള്ളം വലിഞ്ഞിരിക്കുന്നു. അതായത് ആശ്വാസമുള്ള കാര്യം, ഇന്നലെ രാത്രി ഡൽഹിയിൽ മഴ പെയ്തിരുന്നു. എന്നാൽ ആ മഴ പെയ്തിട്ട് പോലും ഈ മേഖലകളിലൊക്കെ വെള്ളം വലിഞ്ഞിട്ടുണ്ട് എന്നത് ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. രണ്ട് കാര്യം: ഒന്ന്, അഗ്നികുണ്ട് അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കി വിടുന്ന വെള്ളത്തിൻ്റെ അളവ് അവർ കുറച്ചിട്ടുണ്ട്, ഹരിയാന സർക്കാർ കുറച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ്, അതിൻ്റെ ഭാഗമായി തന്നെ താഴേക്ക് മഴയുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ കാര്യമായ മഴയില്ലല്ലോ, അതുകൊണ്ട് താഴേക്ക് യമുന നദിയിൽ ഡൽഹിയിൽ ജലനിരപ്പ് കുറയുന്നുണ്ട്. ആ ജലനിരപ്പ് കുറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വെള്ളം കയറിയ ഇടങ്ങളിൽ നിന്ന് താഴേക്ക് വലിഞ്ഞു പോകുന്നത്. യമുന ബസാറാണ്. യമുന ബസാർ എന്ന് പറയുന്നത് കശ്മീരി ഗേറ്റിനും ചെങ്കോട്ടയ്ക്കും ഇടയിലുള്ള സ്ഥലം. ഈ സ്ഥലത്ത് ഏതാണ്ട് 200ഓളം വീടുകൾ മുങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ താഴെ നില പൂർണ്ണമായി മുങ്ങിപ്പോയതാണ്. 100ലധികം കടകൾ മുങ്ങിക്കിടക്കുകയാണ്. പക്ഷേ ആശ്വാസം അവർക്ക് ഇന്ന് ലഭിക്കുന്നു, ഇന്ന് പകലിൽ ലഭിക്കുന്നു. വെള്ളം വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അഗ്നികുണ്ടിൽ നിന്ന് കാര്യമായി വെള്ളം തുറന്നു വിട്ടിട്ടില്ല എങ്കിൽ, ഡൽഹിയിൽ മഴ പെയ്തിട്ടില്ല എങ്കിൽ, ഒരു സാധാരണ ജീവിതത്തിലേക്ക് 3-4 ദിവസം കൊണ്ട് മടങ്ങി വരാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇന്നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.